ഉണ്ട്. ഇന്നത് തെളിയിക്കേണ്ട ആവശ്യമില്ലാത്ത വണ്ണം ഈ വിഭാഗം ആളുകൾ തന്നെ അത് അംഗീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം സുന്നി വോയിസ് 1981 December 18 അവർ എഴുതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പകർത്തി ആദ്യ നൂറ്റാണ്ടുകാരുടെ കാലത്ത് ഇങ്ങനെ ഒരു ജന്മദിനം കൊണ്ടാടേണ്ടെന്ന് ആവശ്യമുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യ നൂറ്റാണ്ടുകാരൻ പറഞ്ഞ ആരാ? ഖൈറു ഉമ്മത്തി ഖർനി, ഏറ്റവും ഉത്തമമായ തലമുറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി കൂടെ ജീവിച്ച സഹാബത്തിന്റെ തലമുറ, തുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരെ തുടർന്ന് വന്നവർ താബിഊകൾ, തുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരെ തുടർന്ന് വന്നവർ താബിഊ താബികൾ. ഈ മൂന്ന് തലമുറയാണ് ഉത്തമ നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത്. അവരെ കുറിച്ച് സുന്നി വൈസരം പറഞ്ഞ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പകർത്തിയവർ. അവരുടെ കാലത്ത് ഇങ്ങനെ ജന്മദിനം ഉണ്ടായിരുന്നില്ല. ഇനി എന്നാ ഉണ്ടായത്? കുറച്ചും കൂടി പറഞ്ഞതിന് ശേഷം സുന്നി വോയിസ് പറയാണ്, ഹിജറ 4-ാം നൂറ്റാണ്ട് മുതൽ മുസ്ലിം ലോകത്ത് ഈ സമ്പ്രദായം നടപ്പിലാവുകയും തദ്വിശേഷമായി നിരവധി ഗ്രന്ഥങ്ങൾ വിരചിതമാവുകയും ചെയ്തു. അപ്പൊ 4-ാം നൂറ്റാണ്ട് മുതൽക്കാണ് ഈ സമ്പ്രദായം തുടങ്ങിയതെന്ന് മൗലീദ് പ്രേമികൾ തന്നെ എഴുതിയ സ്ഥിതിക്ക് അത് ബിദഅത്താണ് എന്നതിന് ആയത്തും ഹദീസും ചരിത്രവും ഉദ്ധരിച്ച് സമർത്ഥിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരാതുണ്ടാക്കിയത്? ഈജിപ്തിലുള്ള ഒരു ഷിയാ ഭരണാധികാരിയായ ഷിയാക്കളിൽപ്പെട്ട സഹാബത്തിനെ ചീത്ത പറയുന്ന റാഫിലുകൾ എന്ന് പറയുന്ന വിഭാഗം, ഫാത്തിമികൾ എന്ന് പറയുന്ന വിഭാഗം, അവരെല്ലാം അംഗീകരിക്കുന്ന അൽ മുഇസ്സുലി ദീനില്ല എന്ന് പറയുന്ന ഈജിപ്തിലെ ഒരു ഭരണാധികാരിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ആദ്യത്തെ മൂന്ന് തലമുറയിൽ ഇല്ല എന്ന് പറയുന്നതോടെ തന്നെ മദ്ഹബിന്റെ ഇമാമുകൾ നാലു പേരും ആ കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയി. നിങ്ങൾക്കറിയാം, ഇമാം അബു ഹനീഫ 152 മരിച്ചുപോയി 2-ാം നൂറ്റാണ്ടിൽ. ആ കൊല്ലമാണ് ഇമാം ഷാഫി ജനിക്കുന്നത്. അദ്ദേഹം 206 മരിച്ചുപോയി 3-ാം നൂറ്റാണ്ടിൽ. അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഇമാം അഹമ്മദ് മരിക്കുന്ന 241 3-ാം നൂറ്റാണ്ടിൽ. ഇമാം മാലിക് ആകട്ടെ 179 2-ാം നൂറ്റാണ്ടിൽ മരിച്ചു. അപ്പൊ ഇമാം അബു ഹനീഫയും ഇമാം ഷാഫിയും 2-ാം നൂറ്റാണ്ടിലും ഇമാം ഷാഫിയും ഇമാം അഹമ്മദും 3-ാം നൂറ്റാണ്ടിലും മരിച്ചുപോയി. അപ്പൊ 3 നൂറ്റാണ്ടോട് ഇമാമിങ്ങളെ കാലം കഴിഞ്ഞു, അവരാരും ആഘോഷിച്ചിട്ടില്ല എന്നും സുന്നി വോയിസുകാരുടെ ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മൗലിദ് ആഘോഷം തനിച്ച ബിദ്അത്താണ്. ഈ മൗലിദിനോടനുബന്ധിച്ച് ചൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയതാണത്രേ മൗലിദ് ഗീതങ്ങൾ. ഗീതം മാത്രല്ല, അവർ തന്നെ മൗലിദിന് കൊടുത്ത നിർവചനം എന്താ? ഗദ്യമായോ പദ്യമായോ ഗദ്യപദ്യ സമ്മിശ്രമായോ മഹാന്മാരുടെ മധുഹുകൾ പറയുക. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മധുഹേ പദ്യരൂപത്തിലും ഗദ്യരൂപത്തിലും പിന്നെ അത് രണ്ടും കൂടി കൂട്ടി വെച്ചത് കഥാപ്രസംഗ രൂപത്തിലാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഉണ്ടാക്കിയ മൗലിദുകളാണ് മംഗൂസ് മൗലിദ്, ഷറഫലന മൗലിദ്, സുബ്ഹാന മൗലിദ്, ജാല മുഹമ്മദ് മൗലിദ്, സുബ്ഹാന മൗലിദ്, അതുപോലെ തന്നെ ബർസഞ്ചി മൗലിദ്, വാരിയംഷാജ് മൗലിദ് എന്ന് തുടങ്ങിയ ഒരുപാട് മൗലിദുകൾ ഈ നിലക്ക് ഉണ്ടാക്കി തീർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ചൊല്ലുന്നത് വലിയ പുണ്യമാണ്. ഉണ്ടാക്കിയത് ജന്മദിനത്തോടനുബന്ധിച്ച് ചൊല്ലാനാണെങ്കിലും ഇന്ന് റബീഉൽ അവ്വൽ വന്ന് മാത്രമല്ല അത് ചൊല്ലുന്നത്. പണ്ടൊക്കെ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ വീടുകളിൽ വെച്ച് ചൊല്ലുകയായിരുന്നു പതിവ്. ഇപ്പൊ വീടുകളിൽ നിന്നൊക്കെ ആളുകളെ ഒഴിവാക്കിയപ്പോ മുസ്ലിയാക്കന്മാര് അതിനെ പള്ളിയിലും മദ്രസയിലും മാത്രമായി ഒതുക്കി. ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ ക്ഷീണിച്ചിട്ടില്ല എന്നറിയാൻ വേണ്ടി വീടുകളിൽ നിന്നെല്ലാം ഒഴിവാക്കിയ മൗലിദാഘോഷം ഇപ്പോൾ റോട്ടിലിറങ്ങി ശക്തി പ്രകടനം നടത്തി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പലപ്പോഴും മീലാദ് ജാഥയിൽ ഉയർന്ന് കേൾക്കുന്ന ഒരു മുദ്രാവാക്യമാണ് ബിദ്അത്തല്ല ബിദ്അത്തല്ല സുന്നത്താണ് മൗലീദ് എന്ന് പറഞ്ഞാ അത് മുജാഹിദുകൾക്കുള്ള മറുപടിയാണ്. ചില സ്ഥലത്ത് എണ്ണണമെങ്കിൽ എണ്ണിക്കോ, വഹാബീ എണ്ണിക്കോ, നിങ്ങൾ എത്ര വയന്ന് പറഞ്ഞിട്ട് എന്താ, ഞങ്ങൾ വരികയാണ്, ഞങ്ങൾ ഒരുപാട് ആളുണ്ട് മൗലീദില്, ഒന്ന് എണ്ണണമെങ്കിൽ എണ്ണിക്കോ. അപ്പൊ മുജാഹിദുകളെ മുമ്പിൽ ശക്തി പ്രകടനം നടത്തുക, മുജാഹിദുകളെ മുമ്പിൽ ഇത് സുന്നത്താണെന്ന് റോട്ടിലൂടെ ബഹളം വെച്ച് തെളിയിക്കുക, ഈ തരത്തിലാണ് ഇപ്പോൾ മൗലിദ് ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ആയത്തുകളും ഹദീസുകളും വരെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പല മുസ്ലിയാക്കന്മാരും പുസ്തകങ്ങളും സീഡികളും ഇറക്കിയിട്ടുണ്ട്. ഈ അടുത്തൊരു മുസ്ലിയാര് പറഞ്ഞത് 40 ആയത്ത് തെളിവുണ്ട് മൗലിദ് സുന്നത്താണ് എന്നതിന്. വാസ്തവത്തിൽ സുന്നത്താണെന്ന് ഇവരുടെ നേതാക്കന്മാർ ഇവർ പറയുന്ന മൗലിദിനെ അങ്ങേയറ്റം ന്യായീകരിച്ച സുയൂത്തി പോലും പറഞ്ഞിട്ടില്ല. സുയൂത്തി പോലും പറഞ്ഞിട്ടുള്ളത് അത് ബിദഅത്തുൻ ഹസനത്താണ് എന്നാ. അതന്നെ അദ്ദേഹം പറഞ്ഞത് എന്താ, കുറച്ചാളുകൾ ഇങ്ങനെ റബീഉൽ അവ്വൽ 12 ഒരുമിച്ച് കൂടുക, എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്ഭവത്തെ കുറിച്ചുള്ള കുറച്ച് ചരിത്രം വായിക്കുക,
അതിനുശേഷം കുറച്ച് ഭക്ഷണം കഴിച്ച് പിരിയ. ഇത് തന്നെയും ബിദഅത്തുൻ ഹസനത്താണ്, ബുദ്ധി നിർമ്മിതമാണ്, നൂതനാചാരമാണ്, പക്ഷേ കുറച്ച് തരക്കേടില്ലാത്ത ബിദഅത്താണ്. നല്ല ബിദഅത്ത് എന്നൊരു ഇനം ഉണ്ടാക്കിയിട്ട് അതാണ് മൗലിദ് എന്ന് വരുത്തി തീർക്കാനാണ് സുയൂത്തി വരെ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ സമസ്തക്കാര് പിളരുന്നതിന് മുമ്പിറക്കിയ മൗലിദും ആഘോഷവും എന്ന പുസ്തകം പട്ടിക്കാട് ജാമിയൻ ഊരിയ പുറത്തിറക്കിയതാണ്, മുസ്തഫൽ ബൈസിയാണ് എഴുതിയത്. അതിൽ ഒറിജിനൽ സുന്നത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ബിദഅത്തല്ല ഒറിജിനൽ സുന്നത്താകുന്നു. അപ്പൊ മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞുണ്ടായ ഒരു സംഗതി എങ്ങനെയാ സുഹൃത്തുക്കളെ ഒറിജിനൽ സുന്നത്താകുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലവും സഹാബത്തിന്റെ കാലവും താബിഈങ്ങളെ കാലവും താബിഈതാബിഈങ്ങളെ കാലവും കഴിഞ്ഞിട്ട് ഷിയാക്കളിൽപ്പെട്ട ഫാത്തിമികളും റാഫിദികളും ഉണ്ടാക്കിയ ഒരു സംഗതി, അതെങ്ങനെയാണ് ദീനിൽ ഉൾപ്പെടുക? അതെങ്ങനെയാണ് സുന്നത്താവുക? സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഖൗലുർ റസൂലി വ ഫിഅലുഹു വ തഖ്രീറുഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്ക്, അവിടുത്തെ പ്രവൃത്തി, അവിടുത്തെ മൗനാനുവാദം, ഇതല്ലേ സുന്നത്ത്? പക്ഷേ അതൊന്നുമില്ല, അതൊന്നുമില്ലാഞ്ഞിട്ട് തന്നെയും അതെല്ലാം സുന്നത്തിന്റെ വകുപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. മാത്രല്ല, ഇപ്പൊ പറയുന്ന എന്താണെന്നറിയോ? ഞങ്ങൾ പ്രവാചകരെ മദ്ഹ് ചെയ്യുകയല്ലേ, മദ്ഹ് സമം മൗലിദ് എന്നിട്ട് അതിന് ന്യായം പറയും. സഹാബികൾ ഒരിക്കങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് പൂർവ്വകാല പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ അയവിറക്കുകയാണ്. ആ സദസ്സിലേക്ക് പ്രവാചകൻ സദസ്സും കടന്നു വന്നു. എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്തു? അവിടുന്ന് തനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള മഹനീയ സ്ഥാനങ്ങൾ എടുത്തു പറഞ്ഞു. ഇതിനെ സംബന്ധിച്ച് മുസ്യാക്കന്മാർ പറയുന്നത്, പൂർവ്വ പ്രവാചകന്മാരെ മൗലിദ് ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു സദസ്സിലേക്ക് പ്രവാചകൻ സദസ്സമ കടന്നു വന്ന് തന്റെ മൗലിദ് ഓതി, ഇനി നിങ്ങൾ എന്റെ മൗലിദ് ഓതിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഇവിടെ മൗലിദ് ഉണ്ടോ? ഇത് ജന്മദിനത്തിലാണോ, റബീഉൽ അവ്വലിലാണോ? ഒന്നുമല്ല, പൂർവ്വ പ്രവാചകന്മാരെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പ്രവാചകൻ സദസ്സമ വന്നപ്പോൾ തനിക്ക് അള്ളാഹു ചൊല്ലിയ മഹത്വങ്ങളും പറഞ്ഞു കൊടുത്തു അവർക്ക്. ഞാൻ അത് പറയാൻ ഇനിയൊരു നബി വരാനില്ലല്ലോ. ആ നിലക്കാണ് വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളോട് നബി അത് പറഞ്ഞത്. എന്നിട്ട് അതിനെ മൗലിദായി ചിത്രീകരിച്ചുകൊണ്ട് നബിയും മൗലിദ് ഓതിയിട്ടുണ്ട്, നബിയും മൗലിദ് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർത്തി സാധാരണക്കാരായ പാമരന്മാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ മദ്ഹ് അതിര് കവിഞ്ഞ് ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചതുപോലെ സംഭവിക്കാതിരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ തന്നെ നമ്മോട് പറഞ്ഞു, ലാ തുത്രൂനീക മാത്രത്തിന്റെ സാറാ ഈസ ബിനു മറിയം. ഈസ ബിനു മറിയമിനെ ക്രിസ്ത്യാനികൾ അമിതമായി വാഴ്ത്തി പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ വാഴ്ത്തി പറയല്ല കേട്ടോ. ഇന്നമാ അന അബ്ദു, ഞാൻ അല്ലാഹുവിന്റെ അടിമ മാത്രമാണ്. ഫഖൂലു അബ്ദുല്ലാഹി വ റസൂലുഹു, അതുകൊണ്ട് അല്ലാഹുവിന്റെ അടിമയും അവന്റെ ദൂതനും എന്ന് മാത്രമേ നിങ്ങൾ എന്നെ കുറിച്ച് പറയാവൂ. ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്, അതിനു പുറം അവന്റെ ദൗത്യം എത്തിച്ചു കൊടുക്കുന്ന റിസാലത്തുള്ള ദൂതനുമാണ്. ഇതാണ് എന്റെ സ്ഥാനം. ഇതിനപ്പുറം പദവി എനിക്ക് നിങ്ങൾ വകവെച്ച് തരികയോ അല്ലെങ്കിൽ എന്നെ അങ്ങനെ പ്രശംസിച്ച് പറയുകയോ ചെയ്യരുത്. ക്രിസ്ത്യാനികൾക്ക് പറ്റിയ തെറ്റെന്താണ് സുഹൃത്തുക്കളെ? ഈസാ നബിയോട് അവർക്ക് ദേഷ്യമുള്ളത് കൊണ്ടാണോ യേശു എന്ന് പറഞ്ഞ് അവർ അദ്ദേഹത്തെ ദൈവപുത്രനാക്കിയത്? അല്ല, സ്നേഹം പ്രകടിപ്പിച്ച് അതിരുകവിഞ്ഞു. അത് തന്നെയാണ് ജൂതന്മാർക്കും സംഭവിച്ചത്. അവർ ഉസൈർ പ്രവാചകനെ വാഴ്ത്തി വാഴ്ത്തി പറഞ്ഞ് അവസാനം അദ്ദേഹത്തെ ദൈവപുത്രനാക്കി തീർത്തു. ഇത് നമുക്ക് സംഭവിക്കാതിരിക്കാനാണ്, ഈ തെറ്റ് തന്റെ അനുയായികളിൽ ആവർത്തിക്കാതിരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു മുൻകൂട്ടിയുള്ള പ്രവചനം നമ്മോട് നടത്തിയത്. നിങ്ങൾ ഒരിക്കലും തന്നെ അമിതമായി എന്നെ വാഴ്ത്തരുത്, ഈസബിന് മറിയമിനെ നസാറാക്കൾ വാഴ്ത്തിയത് പോലെ വാഴ്ത്തരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത് അതിനായിരുന്നു. ഒരിക്കൽ ചില പെൺകുട്ടികൾ പ്രവാചക സദസ്സിൽ വെച്ച് പാട്ട് പാടിയപ്പോ വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ, നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരു നബി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വിരോധിച്ചു. അങ്ങനെ പാടാൻ പാടില്ല, ഇതുവരെ പാടിയത് പാടിക്കോളൂ, ഇത് പാടരുത് എന്ന് വിരോധിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരാൾ വന്നിട്ട് റസൂലുള്ളാഹിനോട് മാഷാ അല്ലാഹു വശീത്ത, നിങ്ങളും അല്ലാഹും ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞപ്പോ അജാൽ തനീലില്ലാഹി നിദാ, നീ അല്ലാഹുവിനോട് എന്നെ തുല്യപ്പെടുത്തുകയാണോ എന്ന് ചോദിക്കുകയും ബൽ മാഷാ അല്ലാഹു വഹദാ, അല്ലാഹു മാത്രം ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞോളൂ എന്ന് പഠിപ്പിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ നമ്മുടെ നാട്ടിൽ മദ്ഹ് എന്ന് പറഞ്ഞ് രചിക്കപ്പെട്ട പലതിലും സുഹൃത്തുക്കളെ പ്രശംസയുടെ അതിരുകൾ വിട്ട് എവിടെയൊക്കെ എത്തിപ്പോയിട്ടുണ്ട്. ആ പ്രശംസയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മൗലീദിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇവർക്ക് പറയാനുള്ള ഒന്നാമത്തെ ന്യായമായി അവർ പറയുന്നത്.
സബീന കിതാബിലുള്ളത് ഒരുപാട് മൗലിദുകൾ പല കാലങ്ങളിലായി പലരും രചിച്ച, ആരാണ് രചിച്ചതെന്ന് പാടുന്നവർക്കും പാടിപ്പിക്കുന്നവർക്കും അറിയാത്തതാണ് വാസവത്തിൽ മൗലിദ്. അത് എഴുതിയാളെ പേരതിലില്ല, ഓരോ മൗലിദും ഉണ്ടാക്കിയ വർഷമില്ല, അപൂർവം ചിലതിൽ മാത്രമാണ് അത് ഉണ്ടാക്കിയ ആളെ കുറിച്ചുള്ള സൂചനയും ഉണ്ടായ കാലത്തെ കുറിച്ചും സൂചന ഉള്ളത്. ഓരോ കാലത്തും ഉണ്ടാക്കും, അതങ്ങനെ സബീനയിലേക്ക് ചേർക്കും. പണ്ടൊക്കെ 33 വകയായിരുന്നു, പിന്നെ 66 വകയായി, പിന്നെ 133 വകയായി, പിന്നെ 155 വകയായി, പിന്നെ 222 വകയായി. അങ്ങനെ വകകൾ അങ്ങനെ വർദ്ധിച്ചപ്പോൾ 333 വകയും 355 വകയും ഒക്കെ ഉണ്ട്. കാരണം ഒരാൾ മരിച്ചാൽ പ്രവാചകൻ സാഹിബിന്റെ മൗലിദ് മാത്രമല്ല ആദ്യം തുടങ്ങിയത്, അവിടെ നിന്നാണെങ്കിലും പിന്നെ എല്ലാ മഹാന്മാരുടെ പേരിലും മൗലിദ് ഉണ്ടാക്കാൻ തുടങ്ങി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിൽ സിദ്ദീഖ് മൗലിദ്, ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ പേരിൽ ഫാറൂഖ് മൗലിദ്, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ പേരിൽ ദുന്നൂറൈനി മൗലിദ്, അലി ബിൻ അബീ താലിബിന്റെ പേരിൽ അലി ബിൻ അബീ താലിബിന്റെ പേരിലുള്ള മൗലിദ്, അത് ഫാത്തിമ ബിന്റെ പേരിൽ ഫാത്തിമ മൗലിദ്, ഇങ്ങനെ മുഹിയദ്ദീൻ ശൈഖിന്റെ മുഹിയദ്ദീൻ മൗലിദ്, ഇഫായി ശൈഖിന്റെ ഇഫായി മൗലിദ്. എല്ലാ മഹാന്മാരെ കുറിച്ചും പിന്നെ ഇത്തരത്തിലുള്ള ഗദ്യപദ്യ സമ്മിശ്രമായ മൗലിദുകൾ ഉണ്ടാക്കാനും അത് കാലാകാലങ്ങളിൽ പ്രചരിപ്പിക്കുവാനും അവർ തുടങ്ങി. ഇതാണ് ഇപ്പൊ മൗലിദിനുള്ള ന്യായീകരണം. ഇപ്പൊ നിങ്ങൾ കണ്ടോ, ഇത് പണ്ടത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് റോട്ടിലിറങ്ങി കുട്ടികളെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കാണ്, ദഫ് മുട്ടി പാടിക്കൊണ്ട് കുട്ടികൾ റബീഉൽ അവ്വൽ മാസത്തിൽ പ്രകടനം നടത്തുകയാണ്. എന്ന് മാത്രമല്ല, മലപ്പുറം ജില്ലയിലൊക്കെ പലയിടത്തും നമ്മള് റബീഉൽ അവ്വൽ മാസത്തിൽ യാത്ര പോയാൽ സമയത്തിന് തിരിച്ചെത്താൻ പറ്റില്ല, കാരണം എല്ലായിടത്തും റോഡ് ബ്ലോക്ക് ആയിരിക്കും. മുസ്ലിയാക്കന്മാര് റോട്ടിലിറങ്ങി പ്രവാചക സ്നേഹം പ്രകടിപ്പിച്ച് റോഡ് ബ്ലോക്കാക്കുകയാണ്. വാസ്തവത്തിൽ റോഡ് ബ്ലോക്ക് ചെയ്യുന്നത്, വഴിയിൽ മുടക്കങ്ങൾ ഉണ്ടാക്കുന്നത് അങ്ങേയറ്റം വിരോധിക്കുകയും വഴിയിലെ മുടക്കങ്ങൾ നീക്കുന്നത് സദഖയാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനത്തോടനുബന്ധിച്ചാണ് നാടിന്റെ നാനാ ഭാഗങ്ങളിൽ ഈ തരത്തിലുള്ള പ്രവാചക സ്നേഹത്തിന്റെ ഈ പുത്തൻ പ്രവണത അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിക്കാൻ ഇപ്പതാണ് നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിൽ നടക്കുന്ന മൗലിദ് ആഘോഷത്തിന്റെ ഒരു സാമ്പിൾ ഇപ്പോൾ എവിടെ എത്തി. വീടുകളിൽ വെച്ച് ചൊല്ലിയിരുന്ന മൗലിദുകൾക്ക് പകരം ഇപ്പോൾ കുട്ടികളെ റോട്ടിലിറക്കി കൈകളിൽ നാട ചുറ്റി ദഫ് മുട്ടി ചാടി ആൺകുട്ടികൾ ഡാൻസ് എടുത്തുകൊണ്ട് മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിൽ റോട്ടിലുടനീളം പിന്നെ ദഫ് മുട്ടി പാടി മൗലിദ് ആഘോഷിക്കുന്ന രംഗമാണ് ആദ്യം നിങ്ങൾ കാണാൻ പോകുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോളൂ.
ഗോത്രത്തലങ്ങളിൽ ആദർശത്തിന്റെ കടകാലുണ്ട്. അപ്പോ അത് സാമ്പിള് മാത്രം കാണിച്ചതാണ്. ഒരു മൗലിദാഘോഷത്തിന്റെ പേരിൽ നടക്കുന്ന കൂത്തുകളാണ് കണ്ടത്. നല്ല നല്ല മുസ്ലിയാക്കന്മാര് ദീനിന്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് റോഡിൽ കറങ്ങിയിട്ട് കുട്ടികളെ കൊണ്ട് അച്ചടക്കമില്ലാതെ റോഡ് ബ്ലോക്കാക്കി.